അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്സ് റെസിപ്പി, ബ്രെഡ് സ്പൈസി മസാല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. മുട്ട എടുക്കുന്നുണ്ട്, മുട്ട 2 എടുക്കുന്നുണ്ട്, റൂം ടെമ്പറേച്ചർ മുട്ടയാണ്. അടുത്തത് ബ്രെഡ് സ്ലൈസസ്. അടുത്തത് കുറച്ച് ചെറിയ മീഡിയം സൈസുള്ള തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പില, മീഡിയം സൈസ് സവാള, ഇതൊക്കെയാണ്. അടുത്തതായി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മസ്റ്റായിട്ട് വേണം കായപ്പൊടി. നല്ല സ്മെല്ല് കിട്ടാനായിട്ടാണ് കായപ്പൊടി യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു ജാറിൽ മുട്ട എടുത്ത് ഒഴിക്കാം. റൂം ടെമ്പറേച്ചർ മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് അതിൽ ആഡ് ചെയ്യാം. മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്യാം. പിന്നെ പച്ചമുളക് ഒരു 3. പിന്നെ സവാള മീഡിയം സൈസാണ്, അത് കട്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് ആഡ് ചെയ്തെടുക്കാം. പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ചേർക്കണം കേട്ടോ. അടിപൊളി ഫ്ലേവർ കിട്ടും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ചെയ്താൽ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്, കാലില്ല ഒരു 1/2 ടീസ്പൂൺ. അതേപോലെ കായപ്പൊടി, മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂട്ടൊന്ന് ഫൈൻ പേസ്റ്റാക്കിയിട്ടൊന്ന് അരയ്ക്കണം. അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റുന്നു. വെള്ളം ചേർക്കാതെ അടിക്കണം കേട്ടോ. എന്നിട്ട് ഒരു പാന് വെച്ച് പാന് ചൂടായതിന് ശേഷം അതിൽ നമുക്കൊന്ന് ഗീ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഷാലോ ഫ്രൈ ചെയ്യുന്നു. അതിനായിട്ട് പാന് നല്ല ചൂടായതിന് ശേഷം ഗീ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമ്മളുടെ മിക്സിയിലേക്ക് ബ്രെഡ് സ്ലൈസസ് ഓരോന്നിട്ട് നല്ലപോലെ കോട്ടിങ് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും ആക്കിയിട്ട് പാനിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കാത്തതുകൊണ്ട് നല്ലപോലെ അത് തിക്കായിട്ടുണ്ടാവും നമ്മുടെ മസാല. അപ്പോൾ അതെല്ലായിടത്തും ആകുന്ന രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ബ്രെഡിൽ ചെറിയ ഹോൾസൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നമ്മൾ നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. എങ്കിലേ അത് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മളത് വെച്ച് കൊടുത്തു. ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പുറത്ത് മേൽഭാഗത്ത് നമ്മൾ ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഗീ നിറയൊന്നും വേണ്ട, കുറച്ച് ലേശം ഇങ്ങനെ നല്ലൊന്നും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി താഴെ ഗീ സ്പ്രെഡ് ചെയ്തിട്ടാണല്ലോ മസാല ബ്രെഡ് വെക്കുന്നത്. അപ്പോൾ ഒന്ന് മറിച്ചിടുമ്പോൾ ഒന്നുകൂടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു 5 മിനിറ്റ് ശേഷം അതിനൊന്ന് മറിച്ചിടും നമ്മൾ. എന്നിട്ടിതാ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട്
ഇട്ടൊന്ന് കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും ഇത്. അങ്ങനെ അത് ആയി കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ സ്പൈസി ബ്രെഡ് മസാല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാണ്, വളരെ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. ബാക്കി ബ്രെഡും കൂടെ മസാലയിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.